ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഡി കെ വേൾഡ് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ അഗസ്തിപ്പൂ വെച്ചിട്ട് നല്ല കിഡിലിനൊരു തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ ഈ അഗസ്തിപ്പൂവ് ഇതിന്റെ ഗുണങ്ങളൊക്കെ മിക്കവാറുള്ളവർക്കൊക്കെ അറിയാവുന്നതായിരിക്കാം. നമ്മുടെ ഓരോരുത്തരുടെയും വീട്ടിൽ ഒരു അഗസ്തി മരം ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അതിലൊരു ഭാഗങ്ങൾ നമുക്ക് കളയേണ്ടതായിട്ടില്ല. ഓരോ ഭാഗത്തിനും അതിൻ്റെതായിട്ടുള്ള ഗുണങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ നമ്മുടെ ഈ അഗസ്തിപ്പൂ വളരെ ഗുണമെന്ന് പറയുന്നത് നമ്മുടെ ഇപ്പോൾ കുട്ടികളിലൊക്കെ വായിൽ അൾസർ അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം നമ്മുടെ ഈ അഗസ്തിപ്പൂ വളരെ നല്ലതാണ്. തോരൻ വെച്ച് കൊടുത്താലായാലും പാലിൽ ഇതിട്ട് തിളപ്പിച്ച് കൊടുത്താലായാലും ഒക്കെ വളരെ നല്ലതാണ് കുട്ടികൾക്ക്. വൈറ്റമിൻ എ ആൻഡ് വൈറ്റമിൻസ് ബി നമ്മുടെ ഈ പൂവിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലുകളുടെ വളർച്ചയ്ക്ക് വളരെ ഉത്തമമായിട്ടുള്ള ഒരു പ്രതിവിധിയാണ് ചീര. അതുപോലെ തന്നെ ജീവകം എ വളരെ നന്നായിട്ട് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് എയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന നേത്രരോഗങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ് നമ്മുടെ ഈ അഗസ്തിപ്പൂ. പൂ മാത്രമല്ല, അഗസ്തിപ്പൂവിന്റെ ഇല അത് വെള്ളം നന്നായിട്ട് വെട്ടിത്തിളച്ച് അതിനകത്ത് ആ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതും വളരെ നല്ലതാണ് നമ്മുടെ ആരോഗ്യത്തിന്. അതുപോലെ തന്നെ ദഹന പ്രക്രിയയ്ക്കും എല്ലാത്തിനും നമ്മുടെ ഈ അഗസ്തിപ്പൂ വളരെ നല്ലതാണ് കേട്ടോ. അപ്പൊ കർക്കിടക മാസമാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഈ അഗസ്തിപ്പൂ ഉള്ളവരാണെങ്കിൽ എന്തായാലും തോരനായിട്ടോ മെഴുക്കുരട്ടിയായിട്ടോ എങ്ങനെ ആയാലും നമ്മൾ ആഹാരത്തിന്റെ ഒരു ഭാഗമാക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കിയാലോ നമ്മുടെ ഈ അഗസ്തിപ്പൂ എങ്ങനെയാണ് ഒരു തോരനാക്കുന്നതെന്ന്. വളരെ ടേസ്റ്റിയാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഞാനിപ്പോ ഇവിടെ അഗസ്തിപ്പൂവ് കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അഗസ്തിയില തോരൻ വെക്കാൻ ഞാൻ ഒരു പ്രാവശ്യം വെച്ചപ്പോൾ എനിക്ക് വളരെ കയ്പായിട്ട് തോന്നി. പക്ഷെ ആ ഒരു കയ്പ് ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ വളരെയധികം ഇഷ്ടമാവും കേട്ടോ. നമ്മൾ കുട്ടികൾക്കൊക്കെ വളരെ പാടായിരിക്കും കഴിക്കാനായിട്ടേ ഇല്ല. അപ്പൊ ഞാൻ കുറച്ച് പൂവാണ് ഇപ്പൊ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് എന്താ വേണ്ടേ, നന്നായിട്ട് കഴുകിയതിന് ശേഷം ഞാനൊന്ന് വെള്ളമെല്ലാം വാർന്നു പോയിട്ട് വെച്ചേക്കുന്ന പൂവാണിത്. ആദ്യം നമുക്കിത് ചെറുതായിട്ട് കനം കുറച്ച്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ തന്നെ ഇട്ട് നമുക്കൊരു മെഴുക്കുരട്ടിയായിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ ഞാനിവിടെ ചെറുതായിട്ട് നമ്മൾ ചീരയ്ക്ക് അരിയുന്നത് പോലെ അരിഞ്ഞെടുത്തതിന് ശേഷമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഞാനത് ആദ്യം ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. അതാണ് ഞാൻ അഗസ്തിപ്പൂ നന്നായിട്ട് ചെറുതായിട്ട് ഞാൻ അരിഞ്ഞു വെച്ചു. ഇനി നമുക്കത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പൊ നമ്മുടെ തോരൻ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അടുപ്പിച്ച് മതിയാവും. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാനിവിടെ ഒരു സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാൻ പോവാണ്. നമ്മൾ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക കേട്ടോ. വളരെ നമ്മുടെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. കടുകൊക്കെ പൊട്ടി വന്നു. ഞാൻ അതിനകത്തേക്ക് ഒരു 2 വറ്റൽമുളകൊന്ന് പിച്ചിട്ട് കൊടുക്കാൻ പോവാണ്. നമ്മുടെ വറ്റൽമുളകൊക്കെ നന്നായിട്ട് മൂത്ത് വന്നു. ഞാൻ അതിനകത്തേക്ക് ഒരു 7 അല്ലി കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതാണ്. അത് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ചെറിയ ഉള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ചെറിയ സവാള ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്താലും മതി. നല്ല ഗുണം കൊച്ചുള്ളിയാണ്. ടേസ്റ്റും കൊച്ചുള്ളിയിൽ ചെയ്യുമ്പോൾ തന്നെയാണ് കേട്ടോ. നമ്മളിട്ട് കൊച്ചുള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുവാണ്. അതുപോലെ തന്നെ ഒരു 1/2 സ്പൂൺ മുളക് പൊടി. നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ചെറിയ ക്വാണ്ടിറ്റി കാണിക്കുന്നുള്ളൂ. അപ്പം കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ അഗസ്തിപ്പൂ കൂടുതൽ എടുക്കുക. നമുക്കിപ്പോൾ ഇത്ര കിട്ടിയുള്ളൂ. നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന അഗസ്തിപ്പൂ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ അഗസ്തിപ്പൂവൊക്കെ നമ്മൾ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. ഒരുപാട് താമസമൊന്നും വേണ്ട. നമുക്കൊന്ന് ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. നമ്മുടെ അഗസ്തിപ്പൂ അവിടെ വേവുന്ന സമയം കൊണ്ട് നമുക്ക് അതിനകത്തേക്ക് ചേർക്കാൻ അരപ്പ് തയ്യാറാക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങ, ഞാൻ ഒരു 4 ടേബിൾ സ്പൂൺ തേങ്ങ മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിന്റെ ആവശ്യമേ ഉള്ളൂ. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകമാണ്. ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുപോലത്തെ ഒരു 3 ചെറിയ അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് നിർബന്ധമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. പക്ഷെ നമ്മുടെ ഈ കൊറോണ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ വെളുത്തുള്ളി ഒക്കെ നല്ലതായിട്ട് നമ്മുടെ കറികളിൽ ചേർക്കുവാണെങ്കിൽ വളരെ നല്ലതാണ്. നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം. ഇടയ്ക്ക് നമ്മുടെ അഗസ്തിപ്പൂ തുറന്നൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കണം. ഞാൻ ജസ്റ്റ് ചതച്ചിട്ടേ ഉള്ളൂ. അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമുക്കൊരു
മിനിറ്റ് കൂടെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം സെർവ് ചെയ്യാം. ഞാനിവിടെ 2 മിനിറ്റ് കഴിഞ്ഞു. അപ്പം ഞാൻ തുറന്ന് ഇളക്കി നോക്കി. അപ്പം കുഴഞ്ഞിട്ടൊന്നും പോയിട്ടില്ല. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ അഗസ്ത്യപ്പൂ ഉണ്ടെങ്കിൽ തോരൻ ഉണ്ടാക്കി നോക്കുക. വളരെ ടേസ്റ്റിയാണ്. ചോറ് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിയാണ്. ഓക്കെ, അപ്പം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാണ്. ഇന്നൊരു സർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പൊ നമ്മുടെ വളരെ പോഷകപ്രദവും അതുപോലെ തന്നെ ഒരുപാട് ഗുണങ്ങളോടും കൂടി നമ്മൾ അഗസ്ത്യപ്പൂ വെച്ചിട്ടുള്ള തോരൻ ഇവിടെ റെഡിയായി. അപ്പൊ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് കാണാം. അതുവരെ കീപ് വാച്ചിങ്. താങ്ക് യു. ലവ് യു ഓൾ.